ഹലോ, വെൽക്കം ബാക്ക് ടു എ ന്യൂ വീഡിയോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ 2 ദിവസത്തെ വീഡിയോ ആയിരിക്കും. നമ്മൾ 2 സ്ഥലത്ത് പോയതിൻ്റെ വിശേഷങ്ങളാണ് ഞാൻ ഇന്ന് ഇതിൽ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഫസ്റ്റ് തന്നെ നമ്മൾ പോകുന്നത് പേരാമ്പ്ര കരിയത്തുംപാറയാണ് നമ്മൾ പോകുന്നത്. ഇതിൻ്റെ മുന്നേ ഞാൻ പോയിട്ടുണ്ട്. നമ്മുടെ ഒരു വെഡ്ഡിങ് ഷൂട്ടിന് വേണ്ടിയിട്ട് എൻ്റെ കസിൻ്റെ മാരേജിൻ്റെ ആ സമയത്തുള്ള വീഡിയോ ഞാൻ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ ഞാൻ ലിങ്ക് അല്ലെങ്കിൽ ഐക്കാർട്ടിൽ കൊടുത്തേക്കാം. അപ്പോൾ നമ്മൾ പോകുന്ന ദിവസം ഈ ഒരു മലകൾക്ക് ഒക്കെ തീ പിടിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മളങ്ങോട്ട് പോകുന്ന സമയത്ത് ഇങ്ങനെ പുക മേലെ നിന്ന് പോകുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. ഫുള്ള് പുകയാനും അവിടെയുള്ള മരങ്ങൾക്കൊക്കെ തീ പിടിച്ചിട്ട് 2 സ്ഥലത്തും നമ്മൾ പോകുന്നത് നല്ല പ്രകൃതി രമണീയമായ സ്ഥലത്താണ്. ആദ്യം പോകുന്നത് കരിയത്തുംപാറ. ഇപ്പം ഭയങ്കര ഫേമസ് ആയിട്ടുള്ള ഒരു സ്ഥലം കൂടിയാണ്. നമുക്ക് മെയിനായിട്ട് ഷൂട്ടൊക്കെ നടത്താൻ പറ്റിയ സ്ഥലം കൂടിയാണ്. ഇപ്പോൾ ഒരുപാട് ടൂറിസ്റ്റേഴ്സ് ഇപ്പോൾ ഇവിടെ വരുന്നുണ്ട് ഈ ഒരു പ്രകൃതി കണ്ടിട്ട് തന്നെ. പിന്നെ എനിക്ക് ഈ ഒരു പ്ലേസ് കാണുമ്പോൾ തോന്നുന്നത് നമ്മുടെ ആ ഒരു ആങ്കറിൻ്റെ പാൽപ്പൊടിയില്ലേ, അതിൽ ഒരു പരസ്യമുണ്ട്. ഒരു വലിയ ഒരു ഗാർഡൻ പോലത്തെ സ്ഥലത്ത് ഇങ്ങനെ പുള്ളി പശു ഒക്കെ ഉള്ളൊരു പിക്ക് അതിൽ നമുക്ക് കാണാൻ പറ്റും. ഞാൻ ഇവിടെ കൊടുക്കാം സ്ക്രീനിൽ. അപ്പം സെയിം അതുപോലെ തന്നെ ഉള്ളൊരു സ്ഥലം കൂടിയാണ് ഈ ഒരു കരിയത്തുംപാറ. പോകുന്ന ആ ഒരു റൂട്ടിൽ തന്നെ നമുക്ക് ഒരുപാട് മലകളും പിന്നെ ഇങ്ങനത്തെ വെള്ളമൊക്കെ ഇങ്ങനെ കണ്ടുകൊണ്ട് പോകാം. പിന്നെ ഇതിൻ്റെ അടുത്ത് തന്നെ തോണിക്കടവ് എന്ന് പറഞ്ഞ വേറൊരു സ്ഥലം കൂടിയുണ്ട്. ഇൻഷാ അല്ലാഹ് അടുത്ത പ്രാവശ്യം പോകുമ്പോൾ അവിടെയും കൂടിയും പോകണം. പിന്നെ വേറെന്താ, ഇനി നമ്മൾ അങ്ങോട്ടേക്ക് പോകുന്ന സമയത്ത് തന്നെ നമുക്ക് കാണാൻ പറ്റും. ഇപ്പോൾ ഈ ഒരു സമയത്ത് നല്ല ചൂടായത് കൊണ്ട് തന്നെ പുല്ലൊക്കെ ഇങ്ങനെ ഉണങ്ങി അങ്ങനെ ഒരു ടൈപ്പായിട്ടാണുള്ളത്. കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും ഫുള്ള് നല്ല പച്ചപ്പാണ്. അതുകൊണ്ട് തന്നെ നല്ല ഭംഗിയും കൂടിയാണ് കാണാൻ. ഈ ഒരു സമയത്ത് പോയാലും വലിയ രസമൊന്നായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. കാരണം ആ ഒരു ഗ്രീനറി അവിടെ നഷ്ടപ്പെട്ട പോലെ തോന്നി. പിന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും ഒരുപാട് ആൾക്കാരുണ്ട്. ഇങ്ങനെ വൈകുന്നേരമൊക്കെ വന്നിരിക്കാൻ പറ്റിയൊരു സ്പോട്ടും കൂടിയാണ്. പിന്നെ ഇവിടെ ഒരുപാട് സർബത്തുണ്ട്. പിന്നെ അതിൻ്റെ ചുറ്റും ഇങ്ങനെ ഐസ്ക്രീമൊക്കെ വെക്കുന്നതുണ്ട്. ഉള്ളിൽ കയറിയ ഷോപ്പും കാര്യങ്ങളും ഒന്നുമില്ല. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എൻ്റെ ഉമ്മാൻ്റെ ഫാമിലി ആയിട്ടാണ്. അപ്പോൾ എൻ്റെ ഉമ്മ, കാരണവൻ്റെ വൈഫ്, കുട്ടികൾ, പിന്നെ ഉമ്മാമൊക്കെ ഉണ്ട്. പിന്നെ നമ്മളിവിടുന്ന് കുറച്ച് നേരം നടന്ന് ഒക്കെ കണ്ട് ആ ഒരു സമയത്താണ് ഈ ഒരു വെള്ളത്തിലിങ്ങനെ കുറച്ച് താറാവ് ഇങ്ങനെ നീന്തുന്നത് കണ്ടത്. നല്ല 2 ഭംഗിയുള്ള ടൈപ്പ് താറാവാണ്. 2 അല്ല, കുറച്ചധികം ഉണ്ട്. ഇങ്ങനെ നീന്തി കളിക്കുന്നുണ്ട്. പക്ഷെ നമ്മൾ അടുത്ത് പോകുന്ന സമയത്ത് അതെന്ത് ചെയ്യുന്നുണ്ട്, നമ്മൾ അരിയത്ത് വരുന്നൊന്നുമില്ല. പിന്നെ നമ്മളിങ്ങനത്തെ ഓരോ സ്ഥലത്ത് പോകുമ്പോൾ നമ്മുടെ പേരൻസിനെയും അല്ലെങ്കിൽ പ്രായമായവരൊക്കെ കൊണ്ടുപോകും. അവരും മേ ബി ഇതൊന്നും കണ്ടിട്ടുണ്ടാവില്ല. അപ്പോൾ എന്ത് ചെയ്യുക, അവരെയും കൂട്ടാൻ നല്ലൊരു സ്ഥലമല്ല, ഇങ്ങനെ പോയിരുന്ന് വൈബാക്കാൻ പറ്റിയൊരു സ്ഥലം കൂടിയാണ്. അപ്പോൾ ഐസോനെ ഞാനിങ്ങനെ ഫ്രീ ആയി വിട്ടിട്ടുണ്ട്. കാരണം അവനിവിടുന്ന് കളിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ ഫ്രീ ആക്കി വിട്ടു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടുന്ന് നമ്മൾ ഒരുപാട് ഫോട്ടോസ് എടുത്ത് ഐസുവിൻ്റെ കുറച്ച് ഫോട്ടോസ് എടുത്തിട്ടുണ്ട്. അത് ഞാൻ വേണമെങ്കിൽ സ്ക്രീനിൽ കൊടുക്കാം.
വൈകുന്നേരം ഒരു 6 മണി അങ്ങനെയാണ് ക്ലോസിങ് ടൈം. അപ്പോൾ നമ്മളൊരു 5:45 ആ ഒരു സമയത്തേക്ക് പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. മെയിനായിട്ട് ഇവിടെ പ്രകൃതി ആസ്വദിക്കാൻ തന്നെയാണ് എല്ലാവരും വരുന്നത്, ഫോട്ടോ എടുക്കാനും. അപ്പോൾ ഇവിടെ വെഡ്ഡിങ് ഷൂട്ടൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ ഉമ്മൻ്റെ ഏട്ടത്തിൻ്റെ പേരാമ്പ്രയായിട്ടാണ് വരുന്നത്. അപ്പോൾ നമ്മൾ തിരിച്ച് വരുമ്പോൾ അവിടെയും കയറി അവിടുന്ന് ഫുഡൊക്കെ കഴിച്ച് പിന്നെ നമ്മൾ നേരെ വീട്ടിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ പോകാൻ പോകുന്നത് എല്ലാവർക്കും അറിയാവുന്ന ഒരു സ്ഥലത്താണ്. ഈ ഒരു സ്ഥലം വരുന്നത് നമ്മുടെ കുറ്റ്യാടിയാണ്. ജാനകിക്കാട് എന്ന് പറയുന്ന ആ ഒരു സ്ഥലത്തേക്കാണ് നമ്മൾ ഇന്ന് പോകുന്നത്. അപ്പോൾ പോകുമ്പോൾ തന്നെ സൈഡിലായിട്ട് വലിയ കനാൽ കാണാം. പിന്നെ അവിടെ തന്നെ ആയിട്ട് ഒരു ബ്രിഡ്ജ് വരുന്നുണ്ട്. അപ്പം ഇവിടെയും മെയിനായിട്ട് നാച്ചുറൽ ബ്യൂട്ടി ഇല്ല, അതാണ് സംഭവം. അപ്പോൾ നമ്മൾ പോയ സമയത്ത് നല്ല സൺലൈറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കാണിച്ചു തരാം. നല്ല ഭംഗിയില്ലേ, അവിടുന്ന് പോരാൻ തോന്നിയില്ലേന്. അങ്ങനത്തെ ഒരു ടൈപ്പ് ഒരു ഐലൻഡ് പോലെയൊക്കെ ആയിട്ട് അവിടുന്ന് കുട്ടികൾ കളിക്കുന്നുണ്ട്. നല്ലൊരു പ്ലേസും കൂടിയാണ്, നമുക്ക് പോയിട്ട് കാണാൻ പറ്റിയൊരു ഏരിയ കൂടിയാണിത്. അപ്പോൾ ഇങ്ങനെ ഒരു സ്ഥലമുണ്ട്, ഫുള്ള് പാറക്കെട്ടുകളൊക്കെ ആയിട്ട്. ഇവിടെ കുറേ കപ്പിൾസ് അങ്ങനെയൊക്കെ വന്നിട്ട് ഇങ്ങനെ ഇരുന്ന് ചില്ല് ചെയ്യുന്നുണ്ട്. നല്ലൊരു രസമാണ്. ഇങ്ങനത്തെ കുറേ പ്ലേസ് നമ്മൾ അടുത്ത് തന്നെ ഉണ്ടായിട്ട് നമ്മൾ വിസിറ്റ് ചെയ്യാതെ പോകുന്നത് ഭയങ്കര മോശമല്ലേ. അപ്പോൾ ഇങ്ങനെ ഇവിടെ കുറ്റ്യാടി ഏരിയയിലുള്ളവരാണെങ്കിൽ എന്തായാലും ഒന്ന് വിസിറ്റ് ചെയ്ത് നോക്കാം. പിന്നെ ഇവിടെ തന്നെ നമുക്ക് മഴവിൽക്കാട് എന്ന് പറഞ്ഞിട്ട് ഒരു റിസോർട്ട് ടൈപ്പ് ഉണ്ട്. അപ്പോൾ എന്തെല്ലോ പണി താഴെ നടക്കുന്നുണ്ട്. പക്ഷേ അവിടെ ഒരു 5 സ്റ്റാർ ഹോട്ടലെന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അവിടുന്ന് ഫുഡ് കഴിക്കാം. കുട്ടികൾക്ക് കളിക്കാനുള്ള സ്ഥലമുണ്ട്. എല്ലാം അവർ അങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നല്ല രസമാണ് കാണാൻ. നമ്മൾ പോകുന്ന ആ ഒരു ഏരിയ മൊത്തം അവർ റാന്തൽ വിളക്കൊക്കെ വെച്ചിട്ട് സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മളിങ്ങനെ പോകുന്ന സമയത്ത് മേലെ ആ ഒരു മരത്തിൻ്റെ മേലായിട്ട് ഇങ്ങനെ ഒരു വീട് പോലെയൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്, ഒരു ഹട്ട് പോലെയാക്കിയിട്ട്. പിന്നെ താഴെ സ്വിമ്മിങ് പൂളുണ്ട്. പിന്നെന്താ, നമുക്ക് ഊഞ്ഞാലൊക്കെ ആടാൻ പറ്റിയ സ്ഥലമുണ്ട്. നല്ല ഒരു അടിപൊളി ആംബിയൻസാണ് ഇവിടെ വന്നാൽ. പിന്നെ നമ്മളിവിടുന്ന് ഫുഡൊന്നും കഴിച്ചിട്ടില്ല, കാരണം 5 സ്റ്റാർ ഹോട്ടലായതുകൊണ്ട് തന്നെ ഓൾമോസ്റ്റ് നല്ല റേറ്റ് അവർ ഇട്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് ഫുഡൊന്നും കഴിച്ചിട്ടില്ല. പിന്നെ ഇവരെ സ്റ്റാഫ് എന്നൊക്കെ പറയുന്നത് മണിപ്പൂരീസാണ്. അപ്പോൾ കൂടുതലും മണിപ്പൂരീസാണ് ഇവിടെ ഫുഡ് സെർവ് ചെയ്യുന്നതും ഒക്കെ ആയിട്ട്. അപ്പോൾ മണിപ്പൂരി ഡ്രസ്സിങ് സ്റ്റൈല് കാണാത്തവരുണ്ടെങ്കിൽ ഈ ഒരു ഡ്രസ്സിങ് സ്റ്റൈലായിരിക്കും അവർ ഉണ്ടാവുക, ഒരു സാരി ടൈപ്പ്. അപ്പോൾ അതിൻ്റെ കൂടെ അവർ ഷൂ ഒക്കെ പെയർ ചെയ്തിട്ട് നല്ല രസമുണ്ടായിരുന്നു. നല്ല ക്യൂട്ട് മണിപ്പൂരീസ് ഉണ്ടായിരുന്നു അവിടെ. പിന്നെ നമ്മൾ അവിടുന്ന് ഇറങ്ങുന്ന സമയത്ത് കുറച്ച് ലേറ്റായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടുന്ന് ഇറങ്ങി ഇനി നേരെ വീട്ടിലേക്കാണ്. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ വിശേഷങ്ങളൊക്കെ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നത്.